ഫ്രണ്ട്സ്, ധ്വനി സ്പൈസസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഗ്രിൽഡ് ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമ്മൾ ഓവനിലാണ് ഈ ഗ്രിൽഡ് ചിക്കൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഈ ഗ്രിൽഡ് ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതിൻ്റെ ഒരു മസാല തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂണോളം പച്ച മല്ലി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി എടുക്കരുത്, പച്ച മല്ലി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഒരു 3 ഏലക്ക, 3 ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം വലിയ ജീരകം, അതായത് പെരുംജീരകം, പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുക്കണം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ വേണ്ടത് പട്ടയാണ്. അപ്പോൾ ഒരു 2 ചെറിയ കഷ്ണം കറുവാപ്പട്ട കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഒരുപാട് മൂപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ അങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടായ ശേഷം ഇതിനകത്തേക്ക് വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. ഞാനൊരു 8 വറ്റൽമുളക് കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. അതായത് മുളകിൻ്റെയൊക്കെ അളവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കൂട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കരിഞ്ഞു പോകരുത്. കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റേജിലായ ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ വേണം. അപ്പോൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് നമ്മൾ ഈ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ കൂടെയൊക്കെ ഞാനൊരു ചെറിയ സവോള, ഇത് തീരെ ചെറിയ സവോളയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പം ഞാനൊരു 5 വെളുത്തുള്ളിയുടെ അല്ലി കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് പുളിയില്ലാത്ത 1 ടേബിൾ സ്പൂണോളം കട്ട തൈര് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ ചെറുനാരങ്ങയുടെ നീര് അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളിയാണ്. അപ്പോൾ ഒരു ചെറിയ തക്കാളി കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു 4 ചിക്കൻ പീസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ചിക്കൻ്റെ ലെഗ് പീസാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വരഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഈ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നമുക്കിതിനെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഞാനിതിനകത്ത് മസാല തയ്യാറാക്കുന്ന സമയത്ത് സവോള ചേർത്തു, അതുപോലെ തന്നെ ഗാർലിക് ചേർത്തു. അപ്പോൾ അതിനൊക്കെ പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒനിയൻ പൗഡർ നമുക്ക് വാങ്ങാൻ കിട്ടും, അത് ചേർക്കാം. അതല്ലാതെ ഗാർലിക്കിന് പകരം ഗാർലിക് പൗഡർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പക്ഷെ അത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒനിയനും ഗാർലിക്കും ഡയറക്റ്റ് ചേർത്തത് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ചേർത്തേക്കുന്ന ഈ മസാല നമ്മളിതായി ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുവാണ്. ചിക്കൻ ഓരോന്നായിട്ട് എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ മസാല നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലാണ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്, ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വേണം റെസ്റ്റ് ചെയ്യാൻ വെക്കണത്. 5 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒട്ടും സമയമില്ലെങ്കിൽ 5 മണിക്കൂർ വരെ മതി. ഇനി അതല്ല കുറച്ചധികം സമയം വെക്കുവാണെങ്കിൽ അതിനനുസരിച്ച് ആ മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ ചിക്കനിൽ പിടിക്കും. ഇപ്പോൾ ഞാൻ ഒരു 8 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും നമ്മുടെ ഈ ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചതാണ് കേട്ടോ. നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിരിക്കുവാണ്. നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നന്നായിട്ട് ആ ഓരോ ചിക്കൻ പീസിലും നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഗ്രില്ല് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മുടെയൊക്കെ ഓവനിൽ ഉള്ള ഒരു സ്റ്റാൻഡാണിത്, നമ്മൾ ഗ്രില്ല് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് നമ്മൾ ചിക്കൻ പീസ് ഓരോന്നായിട്ട് അടുക്കിയെടുത്ത് വെക്കാനുണ്ട്. ഇതിന് മുകളിൽ നമ്മൾ വേറെ പ്ലേറ്റ് ഒന്നും വെക്കുന്നില്ല, ഡയറക്റ്റ് ഈ ഗ്രില്ലിൻ്റെ മുകളിലേക്ക് തന്നെയാണ് ഈ ചിക്കൻ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചിക്കനെ ഇനി നന്നായിട്ട് ഇതിൽ നിന്ന് അടുക്കി വെക്കാം. നമ്മൾ ഓവനിലല്ലാതെ പാനിൽ വെച്ചിട്ട് ഗ്രിൽഡ് ചിക്കൻ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവൻ ഇല്ലാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കാം. ഏകദേശം ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസമില്ലാതെ തന്നെ നമുക്ക് എങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കാം എന്നുള്ളത് ആ ഒരു വീഡിയോയിൽ കൂടി നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റാൻഡിൻ്റെ മുകളിൽ ചിക്കൻ എല്ലാം നന്നായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഗ്രില്ല് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 100 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഓവൻ. അപ്പോൾ എപ്പോഴും നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്യുന്നതിന് മുന്നേ ആയിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ആ ചിക്കൻ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഗ്രില്ല് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് നമ്മളിത് ഓവനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓവനിലെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഓരോ ബ്രാൻഡിലും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. ഒരിക്കലും അത് ഒരുപോലെ ആയിരിക്കില്ല.
ഇപ്പോൾ ഇതിനകത്ത് ഞാൻ സെറ്റ് ചെയ്യുന്നത് മൈക്രോ പ്ലസ് ഗ്രിൽ കോമ്പിനേഷനിലാണ്. ഒരു 40 മിനിറ്റ്സ് ആണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് 40 മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇനിയൊരു 40 മിനിറ്റ് ഇതിനകത്ത് ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ നമ്മുടെ 40 മിനിറ്റ്സ് കഴിയാറായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് എടുക്കാൻ പോവാണ്. ഇത് ഓഫായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായി നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ്റെ അവസ്ഥ എന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ താഴെ ഇരിക്കുന്ന ആ ഒരു പ്ലേറ്റ് കണ്ടില്ല, അതിനകത്തേക്ക് ആ ചിക്കൻ്റെ ആ ഒരു നെയ്യുണ്ടല്ലോ അതെല്ലാം ഒരുക്കി ഇങ്ങനെ ഇതെല്ലാം തന്നെ ഇതാ താഴത്തേക്ക് വീണേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നന്നായിട്ട് കുക്കായിട്ടാണ് ഇരിക്കുന്നത്. അതിനകത്തുള്ള ആ ഓയിൽ കണ്ടൻറ്റ് എല്ലാം തന്നെ ഒരുക്കി താഴെ പോയി കേട്ടോ. അപ്പോൾ ഇതൊരു ഹെൽത്തി ഡിഷ് കൂടിയിട്ടാണ്. ഒട്ടും തന്നെ നെയ്യും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം അതിനകത്തുനിന്ന് ഉരുകി പോയി കഴിഞ്ഞു. അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണേലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഗ്രിൽഡ് ചിക്കൻ നമുക്കിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ശരിക്കും നമ്മൾ ആ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന ആ ഒരു അറബിക് ടേസ്റ്റൊക്കെ ഇതിന് നന്നായിട്ട് കിട്ടും കേട്ടോ. ഉൾഭാഗവും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രിൽഡ് മാത്രമായിട്ടുള്ള ആ ഒരു ഓപ്ഷനിലിട്ടാണ് ഇത് ഗ്രില്ല് ചെയ്ത് വെക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം മാത്രം അങ്ങോട്ട് ഗ്രില്ലായി പോകത്തേ ഉള്ളൂ, അതിൻ്റെ ഉൾഭാഗം കുക്കായി വരണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ മൈക്രോ പ്ലസ് ഗ്രിൽ കോമ്പിനേഷനിൽ ഇട്ടിട്ട് ഇത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.